ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലേക്കാണ്. കോട്ടയം ജില്ലയിലെ ഒരു കിഡിലൻ സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഇന്ന് പോകുന്നത്. ഇത്തവണത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ചെടി അന്വേഷിച്ചാണ്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ജീവൻ പോയാൽ പോലും ഈ ചെടി വെച്ച് നമുക്ക് ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നാണ് പുരാണങ്ങളിലൊക്കെ പറയുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഞാനും ഇതുപോലെ ആ ചെടി അന്വേഷിച്ച് അവിടെ പോയി. അന്ന് ചെടിയൊന്നും കിട്ടിയില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കുറച്ചുകൂടെ സ്ഥലങ്ങൾ കിട്ടി, കുറച്ചുകൂടെ അറിവ് കിട്ടി. അപ്പോൾ ഇത്തവണ നിങ്ങൾക്ക് ആ സ്ഥലം പരിചയപ്പെടുത്തി തരാനും ആ സ്ഥലത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ടെന്നും മനസ്സിലാക്കി തരാനാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഓക്കെ, ഹായ്. അതെ, അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത് ഒതുക്കി കുറച്ച് ഫുഡ് അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. ഭയങ്കര ഒരു നല്ല ക്ലൈമറ്റും അത് കണക്ക് തന്നെ നല്ല പച്ചപ്പും. സോ പതുക്കെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോകണം. ഓക്കെ, രാവിലെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നു. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു കാടിന് നടക്കുന്ന കഴിക്കാൻ പറ്റി. അടിപൊളിയാട്ടോ. നമ്മൾ ഹോട്ടലിൽ പോയി കഴിച്ചാലും ഇത്രയും ഫീൽ കിട്ടണമെന്നില്ല. അടിപൊളി. അപ്പോൾ നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവാറ്റുപുഴ തൊടുപുഴയിൽ നിന്ന് നമ്മൾ മുട്ടം കഴിഞ്ഞിട്ട് മേലുകാവ് എന്ന് പറയുന്ന സ്ഥലം, നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള മേലുകാവ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാണുമ്പോൾ ശരിക്കും അങ്ങോട്ടുണ്ടല്ലോ നമുക്ക് കുളിര് കോരയാണ്. ഇതിൻ്റെ അടിയിലൊന്ന് നിന്നാൽ മതിയെന്ന് തോന്നും. മഴ പെയ്തു തുടങ്ങി. ഈ കാട്ടിനകത്തെ മല കയറുമ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഫീലാണ്. ഓരോ മഴത്തുള്ളികൾ വീഴുമ്പോഴുണ്ടല്ലോ നമുക്ക് മനസ്സിനൊരു കുളിര് വരും. സത്യം പറഞ്ഞുണ്ടല്ലോ വൈപ്പർ ഇടാനേ തോന്നില്ല. വൈപ്പർ ഇട്ടാൽ ഈ ഭംഗി അങ്ങ് പോകും. ഇതാണ് നമ്മുടെ ഈ ഹൈ റേഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കും. പക്ഷെ താഴ്വാരങ്ങളിൽ നോക്കിയാണ്ടോ നല്ല വെയിലാണ്, നല്ല ചുട്ടുപൊള്ളി കിടക്കുക താഴ്വാരം. ഞാൻ കുറച്ച് ദൂരം പോയപ്പോൾ നല്ല അടിപൊളി പുതിയ ടാറിട്ട റോഡാണ്. അപ്പോൾ ടാറിട്ട റോഡിൽ നമ്മളെ കാറ് കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗി. അതുക്കും മേലെ ഞാൻ കണ്ടൊരു കാഴ്ച നിങ്ങൾക്കും കാണിച്ചു തരാം. ദേ മുകളിലോട്ട് വരുമ്പോൾ ദേ അവിടെ കണ്ടോ, അതുകൊണ്ടോ മലയുടെ മുകളിലൊരു കുഞ്ഞു വീട്. ഇതെങ്ങനെയാണോ എന്തോ അവിടെ കയറിപ്പോകുന്നത്. അവിടെ ഉള്ള ആൾക്കാർക്കൊന്നും പേടിയില്ല എന്നുള്ളതാണ്. മലയുടെ തുമ്പത്താണ് ഇരിക്കുന്നത്. ശക്തിയായ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് പേടിയൊന്നും തോന്നൂല എന്നുള്ളതാണ്. ഒന്നൊന്നര വഴിയായിപ്പോട്ടോ. ഞാനീ ഒറ്റയ്ക്ക് കാറും എടുത്ത് പുറപ്പെടുന്ന കണക്ക് നിങ്ങളൊന്നും ഇറങ്ങി പുറപ്പെട്ടുകളയില്ലേ. നമുക്ക് ഇതിനൊക്കെ ഒത്തിരി ഒരു എന്താണ് ഗഡ്സും നമുക്കൊരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് റോഡാണോ തോടാണോ കാടാണോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. കാടിനകത്തൂടെ ഇന്ന് വരെ ഇവിടെ ടാറൊന്നും വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ ഭാഗ്യത്തിന് കാറ് പോകാനുള്ള ഒരു മൺ റോഡുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ആയി ഞാനിങ്ങനെ വരുന്നത്. ഫുള്ള് കാടാണ്. അതേ നോക്കിയേ, ഇത് ഇപ്പോൾ ഞാൻ വന്ന വഴി. ഇനി എനിക്ക് പോകാനുള്ള വഴി ഇത് ഇനി എനിക്ക് പോകാനുള്ള വഴി. രണ്ടും കണക്ക് തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. പിന്നെ ആകെയുള്ളൊരു സന്തോഷം എങ്ങോട്ട് നോക്കിയാലും നല്ല പച്ചപ്പും അത്യാവശ്യം നല്ല കാടും. ശരിക്കും പറഞ്ഞാൽ ഒരു കാട്ടിനകത്ത് പെട്ട് നിൽക്കുകയാണ് ഞാനെന്ന് പറയാം. ഓട്ടോ ഒക്കെ പോകുന്നുണ്ട്, അത് തന്നെ സന്തോഷം.
സത്യം പറയാമല്ലോ, ആ ഓട്ടോനെ കണ്ടപ്പോഴാണ് ഒരു ശ്വാസം വീണത്. കാര്യം ആള് താമസം ഊരും പേരൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. കാട്ടിനകത്താണെന്നേ ഉള്ളൂ. ഒരു കുഞ്ഞ് വാട്ടർഫോൾസ് കണ്ടപ്പോൾ നമ്മളിവിടെ നിർത്തിയതാണ്. കുറച്ച് നേരം ഇവിടെ വന്ന് ഇരുന്നിട്ടേ കുറച്ച് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഒറ്റയ്ക്ക് ഈ കാട്ടിനകത്തിരിക്കാനുണ്ടല്ലോ ഒടുക്കത്തെ ഫീലാവും. നമ്മൾ ഈ ഉൾഗ്രാമങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാട്ടോ. നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസ് അന്വേഷിച്ച് പോകുന്നതിന് പകരം ഞാൻ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ് ഈ ഗ്രാമങ്ങളിലൊക്കെ പോയി താമസിക്കുന്നത്. ടൂറിസ്റ്റ് പ്ലേസിലാകുമ്പോൾ എപ്പോഴും ഒരു കച്ചവട മേഖലയായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസി, നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാം, എവിടെ വേണമെങ്കിലും വണ്ടി നിർത്താം, നമുക്ക് ആസ്വദിക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്താ നെല്ലപ്പാറ? ഇത് ഈ റോഡ് മൊത്തം ഇങ്ങനെയാണോ? ഇവിടെ ഒരു കുറച്ച് പാറമട വരെ ഉള്ളൂ റോഡുള്ളൂ. അല്ല, അത് ഇല്ലിക്കക്കല്ല് നല്ല വഴിയുണ്ട്. നല്ല വഴിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ വാഗമണ് തീക്കൊഴിയൊക്കെ പോകാം. വാഗമണ് ഇങ്ങനെ പോകാൻ പറ്റും. ഇതിപ്പോൾ എവിടെ നിന്ന് ഈ മുട്ടത്തുനിന്ന് നമുക്ക് അങ്ങ് മുട്ടത്തുനിന്ന് വരുന്നതാ കാഞ്ഞിരംകവല വഴി അല്ലേ? അല്ലാതെ വാഗമണ്ണിൽ പോകാൻ നമുക്ക് അവിടെ നിന്ന് വേറൊരു വഴിയില്ലേ, മറ്റേ പുള്ളിക്കാനത്ത് നിന്ന് കയറുന്ന റോഡ്? അതിലുണ്ട്. ഇവിടുന്നല്ല പിന്നെ ഇല്ലിക്കക്കല്ല ചെന്നിട്ട് അവിടെ നിന്ന് തീക്കൊഴി വഴിയുണ്ട്. തീക്കൊഴി ചെന്നിട്ട് പിന്നെ വാഗമണ് പോകാം. ഈ സ്ഥലത്തിന്റെ പേരെന്നാ? നെല്ലപ്പാറ. നെല്ലപ്പാറ. ഇവിടെയൊക്കെ ആൾക്കാർ എന്താ ജീവിതമാർഗം? റബ്ബർ തന്നെയാണ് മെയിനായിട്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ഭംഗിയെന്ന് നോക്കിയേ. ശരിക്കും പറയാം നമ്മുടെ ഭൂമിയിലെ സ്വർഗം ഇതൊക്കെയാണെന്ന് പറയാം. ഫുള്ള് പച്ചപ്പും കൃഷിയും മലനിരകളും. നമ്മളൊക്കെ നാട്ടിൽ വർഷങ്ങൾക്ക് മുന്നേ കാണുന്ന ഒരു കട പോലെ ദേ ഈ ഗ്രാമത്തിലൊരു കട കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ട് പോകണ്ടേ. ശരി കേട്ടോ, ഇത്രയും കുപ്പികൾ എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ചതിൽ ഇന്ന് വരെ ആദ്യമായിട്ടാണ് ഇത്രയും കുപ്പികളുള്ള ഒരു കട കാണുന്നത് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഉള്ള ഒരു സാധാ കട കാണുന്നത്. ഇതിന് വരുന്നവര് എടുക്കാതെ പണം എടുക്കാതെ ഒരിക്കലും ആരും പോയിട്ടില്ല. ഈ ചോർച്ചയെ ഇവിടെ ഇല്ലിക്കല്ലുണ്ട്, അത് കാണാൻ വരുന്നവരുണ്ട്. ആദ്യം തുടങ്ങിയപ്പോ ഒരു 6000 പേര് വരെ പങ്കെടുത്തു ഇല്ലിക്കല്ലിൽ. വരുന്നവര് പണം എടുക്കാൻ പോയിട്ടില്ല. നമസ്കാരം ചേട്ടാ. ഞാനേ തിരുവനന്തപുരം നാട്. അപ്പോൾ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ കുട്ടിക്കാലത്താണ് ഇങ്ങനെയുള്ള കടകളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുക. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കട കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി നിർത്തിയതാ. ചേട്ടൻ്റെ പേര്? ഹനീഫ. ഈരാറ്റുപേട്ട. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ വർഷങ്ങളായിട്ടുണ്ടോ ഈ കട? 25ാമത്തെ വർഷം. ഇപ്പൊ ഞാനൊരു 10-15 കിലോമീറ്റർ സഞ്ചരിച്ചതിനിടയ്ക്ക് ഈ ഒരൊറ്റ കടയാണ് കണ്ടത്. ബിസിനസ് താഴെ പോയി. 8,000 രൂപ താഴെ. എത്രയ്ക്ക് ഉണ്ടായിരുന്നു ബിസിനസ്? 8,000 ഉണ്ടായിരുന്ന ബിസിനസ് 2,000 ആയി. ഓ, ഇതൊന്ന് ഹോൾസെയിൽ കടയാണോ? ഇല്ല, ഇത് റിട്ടേൺ. കാരണം ഇഷ്ടംപോലെ വീടുകൾ 50 വീടുകാർ ഇവിടുന്ന് പോയി. 50 വീട് പോയി നഷ്ടം ഇവിടുന്ന്. 2 കർഷകർ വന്നപ്പോൾ 200 ഏക്കർ അവർ വാങ്ങിച്ചു. ഓ, അപ്പൊ ഈ ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയി. അങ്ങനെ ബിസിനസ് താഴെ പോയി. അയ്യോ, ശരി ശരി. അപ്പൊ ഒരു എന്തോ ഉണ്ട് ഇപ്പം കുടിക്കാൻ? കടുങ്കാപ്പി ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്. ഒരു കടുങ്കാപ്പി എടുത്തേക്ക്. പണ്ടത്തെ ഒരു കിടിലം മുതലാളിയായിരുന്നു ഇവിടെ. പാപ്പരായി. സുവർണകാലം കഴിഞ്ഞു, എല്ലാം തീർന്നു. പാപ്പരായി. പോലത്തെ രാജ്യമായിരുന്നു, നരകമായി. വളരെ 5-6 മാസം കൊടുത്തിട്ട് 5-6 വരെ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി. ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് പഴുക്കക്കാനം എന്നാണ്.
നമ്മുടെ ഇല്ലിക്കൽക്കല്ലിന് ഏകദേശം അടുത്തായിട്ട് വരും. അവിടെ നിന്നൊരു 4-5 കിലോമീറ്ററേ ഉള്ളൂ. യെസ്, നമ്മളത് അറ്റ് ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഇവിടെ തന്നെയാണോ അപ്പോൾ താമസം? ഞാൻ ദിവസം ഇങ്ങ് പോരും. വീട് പാലായ വെള്ളിയാഴ്ച ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം പരിപാടിയൊക്കെ തീർത്തിട്ട് പോരും. എന്തായാലും അടിപൊളി സ്ഥലം, സന്തോഷം. ഓക്കെ. യെസ്, അവസാനം നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി. നമ്മളെല്ലാവരും ട്രിപ്പ് പോകുന്നതെന്ന് പറയുന്നത് എന്തിനായിരിക്കും? കൂടുതൽ പേരും ട്രിപ്പ് പോകുന്നത് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് ഫ്രീ ആവാനും വേണ്ടിയിട്ടാണല്ലേ. അങ്ങനെ ഞാൻ ഗൂഗിൾ മാപ്പിൽ തപ്പിയപ്പോഴാണ് മൈൻഡ് ഫ്രീ ആവാൻ വേണ്ടി ഒരു മൈൻഡ് ഫ്രീ സ്റ്റേഷൻ എന്നും പറഞ്ഞ് ഒരു ഹോം സ്റ്റേ കണ്ടത്. അപ്പോൾ ശരിക്കും ഞെട്ടി, കാരണം ഇന്ന് വരെ അങ്ങനെ ഒരു പേര് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് നമ്മുടെ ഈ പുള്ളിക്കാരനെ പരിചയപ്പെട്ടത്, നിതിൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. ഹായ്, നമസ്കാരം. എന്താണ് ബ്രോ? എന്ത് പറയാനാ, നമ്മുടെ മൈൻഡ് ഫ്രീ ആണ്. ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരുടെ മൈൻഡ് നമ്മളിവിടെ ഫ്രീ ആക്കുക. ഓക്കെ, ഇവിടെ വരുന്നവരെല്ലാവരെയും അപ്പൊ നമുക്ക് ഈ സ്റ്റേഷനിൽ കയറ്റി ഒന്ന് സർവീസ് ചെയ്ത് മൈൻഡ് ഫ്രീ ആയിട്ട് അങ്ങ് പോവാല്ലേ? എന്ത് വേണമെങ്കിലും ഈ ഒരു ഇല്ലിക്കൽ ഈ മേഖലയിൽ നമുക്ക് ഏത് സ്റ്റേ എടുത്തുള്ള സ്റ്റേ അത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയുള്ള അത്യാവശ്യം ഓഫ് റോഡ് ട്രക്കിംഗ് അങ്ങനെയുള്ള പരിപാടികൾ, സൈക്ലിങ്, അതുപോലെ പിന്നെ ഒരു വാട്ടർ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മളൊരു ഓഫ് റോഡ് സഫാരിക്ക് പോവുകയാണ്. ദേ കിടക്കുന്ന കണ്ടോ, ഈ ജീപ്പിലാണ്, ഓപ്പൺ ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. പുള്ളിക്കാനം. ഓ യെസ് യെസ്, ഓക്കെ ഓക്കെ, പുള്ളിക്കാനം. ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെ 4 വീൽ ഇട്ട് കേട്ടോ, ഇനി പൊളിയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടാൽ എന്ത് ഭംഗിയല്ലേ, ഒരു രക്ഷയില്ലെന്ന് പറയാമല്ലോ. ഇത് നമ്മുടെ മലയിഞ്ചി കേട്ടോ, മലയിഞ്ചി. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ കണ്ണീർവാതകം. ഓ അതിനായിട്ടാണ് ഇത്. പിന്നെ മെയിനായിട്ട് മെഡിസിനാണ്, ആയുർവേദ മെഡിസിനാണ് നമ്മുടെ വിക്സ് ഉണ്ടാക്കാനായിട്ട്. പുള്ളി പറഞ്ഞു കേട്ടോ, അതായത് ഇത് മലയിഞ്ചി കൃഷിയാണ് ഇവിടെ ഫുള്ള്. ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് അവർ കൊണ്ടുപോകുന്നത് ഈ നമ്മുടെ കണ്ണീർ വാതകത്തിനും അതുപോലെ ഈ വിക്സൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ആ ജീപ്പ് വരുന്നതൊക്കെ ഭയങ്കര രസമുണ്ടല്ലേ, നമ്മുടെ ആ പച്ചപ്പിലൂടെ ആ നീല കളർ ജീപ്പ് ഇങ്ങനെ കയറി വരുന്നത് കാണാൻ. യെസ് നിതിൻ, പോളി എന്ന് പറഞ്ഞാൽ പോളി കേട്ടോ. ഓഫ് റോഡ് കിടില ഓഫ് റോഡ് കേട്ടോ. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോ ഇവിടെ ഉണ്ടല്ലോ, ഞാനൊരു വെള്ളച്ചാട്ടം പറഞ്ഞല്ലോ, ഡേഞ്ചർ വെള്ളച്ചാട്ടം. ഓക്കെ, അതിന്റെ ദൂരക്കാഴ്ച ഫുള്ള് നമുക്കൊരു നമ്മുടെ ഈ 360 എന്നൊക്കെ പറഞ്ഞൊരു സംഭവം. ഓക്കെ, അത് നമുക്ക് കാണാൻ നമ്മൾ ഈ ഓഫ് റോഡ് വണ്ടിയായിട്ട് ഇങ്ങോട്ട് വന്നത്. യെസ്. അപ്പൊ ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? പോകുമ്പോ തിരിച്ച് നീലക്കൊടുവേലി കൊണ്ടുപോകാനാണ്. നടക്കോ? ഞാനീ കട്ടപ്പാട് വിടുവോ? ഞാനിങ്ങനെ ഓടിച്ചിട്ടുണ്ടാവും. ഈ സാധനം നമ്മൾ കണ്ടിട്ടില്ല വേറെ എവിടെയുമേ. നീല കളറൊക്കെ ഉണ്ട്. ഇത് പറിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഒരു നീല പിങ്ക് സാധനമൊക്കെയാണ്. ഇത് പറിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ വേറെ പിടിക്കത്തുമില്ല. ഇഷ്ടം പോലെ വരുമായിരുന്നല്ലേ? വെള്ളച്ചാട്ടം. ഓക്കെ, ഇത് എന്താ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താ? കട്ടിക്കയം വാട്ടർഫോൾസ്. കട്ടിക്കയം വാട്ടർഫോൾസ്, അതായത് നമ്മളെ നീലക്കൊടുവേലിയിലൂടെ ഒഴുകി വരുന്നു എന്ന് പറയപ്പെടുന്ന വാട്ടർഫോൾസ്. ഇതാണ് ആ സാധനം. അത് മീനച്ചിലാറിന്റെ കണ്ണീര്.
മീനച്ചിലാറിന്റെ കണ്ണുനീരാണ്. ഇവിടുന്നാണ് സാധനം വരുന്നതാണ് പറയുന്നത്. ഓരോരുത്തർ പറഞ്ഞുള്ള അറിവാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും പറയുന്നത്. നമ്മൾ പറയുന്ന ഒരു ആധികാരികമായിട്ടുള്ള അറിവാണ്. നമ്മൾ കേട്ടറിവ് മാത്രമേ നമുക്കുള്ളൂ. യെസ്, നമുക്കപ്പോൾ അടിപൊളി കട്ടിക്കയം. ഇതാണ് 2 കുത്ത് കട്ടിക്കയം. ഓക്കെ, വാവ്, കട്ടിക്കയം വാട്ടർഫോൾസ് അല്ലേ? നമുക്ക് അവിടെ വരാം. ആ വെള്ളത്തിന്റെ ഈ താഴത്ത് കുത്തിരുന്ന് അടുക്കില്ലേ, അവിടെ ഇറങ്ങി വരാം. ഓക്കെ, അവിടെ വേറെ അവിടെ പോയിട്ട് നിങ്ങൾ പറഞ്ഞു നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്തത്. അതാണ് ഈ അടയാളം നമുക്ക് ഓർമ്മ വെച്ചിരിക്കുക, ഈ മരം. ഇത് ശരിക്കും കോട്ടയം ജില്ലയല്ലേ? ഇത് കോട്ടയം ജില്ല. ആ മലയ്ക്ക് അപ്പുറം പിടിക്കും. കോട്ടയം ജില്ലയുടെ ഇത് കോട്ടയം ജില്ലയുടെ സ്വകാര്യ അഹങ്കാരം എന്നാണ് പറയാം. യെസ്, സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞു, അതായത് കോട്ടയം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാത്തതുണ്ട്, ഒരുപാട് കാടും മലയും ഒക്കെ ഉണ്ട്. പലർക്കും അതിശയമാണ് കോട്ടയം ജില്ലയിലാണോ ഈ സ്ഥലങ്ങളെന്നുള്ളത്. തീർച്ചയായിട്ടും കോട്ടയം ജില്ലയിൽ ഇനിയും നിങ്ങൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിലൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, കട്ടിക്കയം വാട്ടർഫോൾസ്. നമുക്ക് അതിൽ ആൾക്കാർ കയറിപ്പോന്ന് കാണുന്നുണ്ട്. ഒരു അപേക്ഷ കൂടെ പറയണം, അങ്ങനെ എല്ലാവരും ഒന്ന് ഇതിനെ നശിപ്പിക്കരുത്. മഴക്കാലത്ത് ഇത് കാണാൻ വേറൊരു ലെവലെന്നാണ് പറയുന്നത്. അതായത് ഫുള്ളിങ്ങനെ പച്ച പായൽ പിടിച്ച് കിടക്കും. പിന്നെ ഈ മലകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഈ ഉറവകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അതൊക്കെ കാണാനൊരു പ്രത്യേക ഫീലാട്ടോ. പക്ഷേ മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഭയങ്കരമായിട്ട് വഴുക്കലുണ്ടാവും, മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. സോ ഭയങ്കരമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ സീസൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ജൂൺ തൊട്ട് ഓൾമോസ്റ്റ് ഒരു ഫെബ്രുവരി വരെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും. ഇവിടെ താമസിക്കുന്ന ആൾക്കാർ നമ്മുടെ സുഹൃത്ത് സഹിതം, നമ്മുടെ പാർട്ണർ എന്ന് പറഞ്ഞല്ലോ, പുള്ളി സഹിതം പുള്ളി സഹിതം ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആ വാട്ടർഫോൾസിൽ ഇറങ്ങി ഇതിലെ നടന്നു പോയി ആ സ്കൂളിൽ പോയി പഠിച്ച ചരിത്രമാണ് ഇതുള്ളത്. ഭയങ്കരം ഓരോന്ന് സ്കൂൾ കാലഘട്ടമാണ് ഞാൻ ആലോചിക്കുന്നത്. വണ്ടറായിട്ടുണ്ട് ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇതിൽ. ഞാൻ അവിടെ ആ സ്റ്റെപ്പിന് അവിടെ വരെ ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ തിരിച്ചു കയറുന്നത് അണച്ചോണ്ടാണ്. ഞാൻ അവിടെ എന്താ പറയണേ, ഈ നിരങ്ങി കയറാന്ന് പറയുന്ന സാധനമില്ലേ, അതാ ചെയ്യുന്നത്. എന്നാലും അവരുടെ ഞാൻ ആ സ്കൂൾ കാലം ഒന്ന് ആലോചിച്ച് നോക്കിയതാണ്. എന്ത് രസമായിരിക്കും വഴിക്കുള്ള മാങ്ങ ചക്ക എല്ലാം പറിച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ച് അല്ലേ, വല്ലാത്തൊരു സ്കൂൾ കാലമായിരിക്കും അത്. യെസ്, അപ്പോൾ തൽക്കാലം നമ്മുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാറായി. ഏകദേശം എനിക്കൊന്ന് 20 മിനിറ്റായി. ഇനി നമ്മൾ കാഴ്ചകൾ അങ്ങോട്ട് കാണാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അടുത്ത ഒരു എപ്പിസോഡൊക്കെ എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദയവ് ചെയ്ത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയുമാണ് നമ്മുടെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇങ്ങനത്തെ വീഡിയോസാണ് ഞാൻ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്തേക്കണം.